ഹലോ. അങ്ങനെ നമ്മൾ നല്ല ഫുഡൊക്കെ കഴിച്ച് നല്ലപോലെ റെസ്റ്റ് എടുത്ത് പിറ്റേ ദിവസം ഏർലി മോർണിംഗിൽ ഫ്ലൈറ്റിനാണ് തിരിച്ചു പോയത്. അപ്പോൾ പറയാൻ മറന്നൊരു കാര്യം കൂടി ഇതിൻ്റെ ഇടയിൽ സംഭവിച്ചിരുന്നു കേട്ടോ. നമ്മൾ കാഠ്മണ്ഡുവിൽ നിന്ന് ബാംഗ്ലൂർ വന്നിറങ്ങിയപ്പോൾ മിസ്സിൻ്റെ ട്രോളി ബാഗ് മിസ്സായിരുന്നു. ആരോ മാറിക്കൊണ്ടുപോവുകയാണ് ചെയ്തത്. നമ്മൾ അവിടുത്തെ അതോറിറ്റീനെയൊക്കെ കോൺടാക്ട് ചെയ്തു. പല രീതിയിലും അവരെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചിരുന്നു. അങ്ങനെ ഞങ്ങളെ പെട്ട് തിരിച്ചു കിട്ടിയിരിക്കുകയാണ്. ഇതിന്റെ പേരിൽ എയറിന്റെക്കും ഇതിന്റെ പേരിൽ കുറച്ച് എല്ലാവർക്കും നന്ദി. कामना करते हैं। आंगन में किसी भी सहायता की आवश्यकता हो तो कृपया हमारे ग्राउंड स्टाफ से संपर्क करें। एयर इंडिया एक्सप्रेस के साथ यात्रा करने के लिए धन्यवाद। आपका दिन सुखद रहे। അങ്ങനെ നമ്മളുടെ നേപ്പാളിലേക്കുള്ള ഒരു കുഞ്ഞു യാത്ര ഇതോടുകൂടി ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇത്രയും നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒരുപാട് താങ്ക്സ് ഉണ്ട്.